Hello guys and welcome back to Best Topics. Maruti Suzuki, our future vehicles. That is now we electric vehicles are becoming trending icon. And in the current situation, Tata Motors is India's leading electric car manufacturer. And the leading company in the paraying sales on the every month. Now, in September 2021, Tata Motors total vehicles electric vehicles total 1000 something. That is Kadina Masangalakochi compare him a coach Kudilan, Adumba Desham, Endur and Arthur, Endur Tarak, and the very tuned in the Pakshan Dalem, Kadina Masam, Korchudi improvement on the Tunda, your electric Pahangala sales in the Gatilim. At the Padamkarim Tata Motors, Kadina Masam, on our Tigo EV of the Pitcher, Adumba never Nexon EV of the Pitcher and Diarno. She came up budget friendly passenger car segmented Carnigal, either Tata Motors in Matripa, and the level rent electric Pahangalulu. Alangal Macha Company so Carnigal, Onangil or Nondaulu, Alangalu Company came where electric Pahangal and Nondavilla. She came up, your segment. MG Kim, Hyundai Kokiana, Uruvahan Engrim under the Parana, the electric formula. Bakir and Duhanangalam Tata Niana. Inipo Nilujerik and Namjanathan and Ekaring Loki Pota Parana. Idalam Parana or introduction at Anna. Actually, Namaki recently Rupudia Suzuki Pathan reported it in the interview officially Parana. Ada 100% official outlet information another. Ada Maruti Suzuki Udeshikin and Dunnochel, our electric Vahangal Petrol strategy Petiko Paranatunda. Ipate conditions which Maruti Suzuki Parana. Our Ipon the level and the electric Vahangal can plan Jain. Our Vahanathil plan chain under Paksha the Randamun or Sathan Adela Verilla. Randire Tirivati Anjarikim at least at the Varim in Noka Parametina. They show 2025-2026 in Adela Arikim, Urupudi electric Mahanam, Maruti Suzuki Path and the Varabuna. Ipo Induunda under the reason of the Yakanical Namkari, Maruti Suzuki in the Varina, Uri mass market cargo and Dakan or company. Other Uri Masan than Uruvahanathan at least 5,000 units in Glam sales in Gil, other Moshamana, the Vahanam fail on the Varina company would be on Maruti Suzuki. Other Nian, our pay electric. Vahangal and the Mikinilla and the Parana and Depur reason. Ipatakarat, other than Dirtirvati on the Rivatan Kalangatan number at Carnegie, Irvaton Tiranai, Adunda than Dirtirvati under Carnegie Tane, Upperum, EVs in Ipo India demand Koran, other than Avipo, ice car, other internal combustion engine under Vahanam or Carnegie, Adilavaka Pradamasa, Ayar, Model Padanar, and units were easy at sales return on Nigel, our electric Vahanamasamatha Carnegie, other SUV Icota, crossover Icota, hatchback Icota, sedan Icota, either body type on Nigel, our Kairitha Thari sales return. And the Levin EP even where Ayrthanur and Ayrthanadel sales with it and Maruti Suzuki Samachokum other fail on a carnum. Our Nurmikan to the mass market at another Uru whole large volume at a car manufacturer either Matre, our the profitable at a Verul carnum. Our either Vahanathan a parts of Shimbum, other large scale unit clan or source yard. Other number pump. Normal market to Pongan than a barim, wholesale market to Poy, bulk cut out the Sangla Wanganangil, other than the Melakor Varki. Other Pamam even a penny Wanganangil than an elepum, normal market to Patriot of Penangil, wholesale market to Poykarinal, with a number of bulk cut to Wanganangil, Chalapor, and nothing true when they are connected to them. ഇങ്ങനെയാണ് പൊതുവേ മാരുതി സുസുക്കിയുടെ ഒരു പ്ലാൻ. ഇതിപ്പോ മാരുതി സുസുക്കി എന്ന് മാത്രമല്ല ഏതൊരു കമ്പനിയും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാൽ പോലും മാരുതി സുസുക്കി എന്ന് പറയുമ്പോൾ ഒരു മാസം ഏകദേശം 1.5 ലക്ഷത്തോളം വാഹനങ്ങൾ വിൽക്കുന്ന ഒരു കമ്പനി എന്ന പേരിൽ അവർക്ക് മറ്റു മാസ് മാർക്കറ്റ് കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ എന്നല്ല കുറച്ചധികം പാർട്സിന്റെ ആവശ്യം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം കൂടുതൽ വാങ്ങാൻ ശ്രമിക്കുന്നു അത്രത്തോളം തന്നെ നമ്മളിപ്പോൾ വാങ്ങുന്ന എന്ത് സാധനമായാലും അതിന്റെ വിലയും കുറച്ചുള്ള രീതിയിൽ കുറയും. ഇതാണ് ഇപ്പോൾ നിലവിൽ മാരുതി സുസുക്കി എന്തായാലും ഇലക്ട്രിക് വാഹനങ്ങളൊന്നും ഇറക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ ഒരു മെയിൻ റീസൺ. ഇനി ഇത് അവർ ഒഫീഷ്യലി പറഞ്ഞിട്ടുള്ള കാര്യമാണ് നേരത്തെ പറഞ്ഞു. പക്ഷേ അതേസമയം 2025 ആകുമ്പോഴേക്കും ഇവരിപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്ന വെച്ച് നമ്മുടെ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം കുറച്ച് മോശമാണ്. അത് സംഭവം ശരിയാണ്, കുറച്ച് മോശമാണ്. എല്ലാ സ്ഥലത്തും ചാർജിങ് സ്റ്റേഷൻസും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഒരു വാഹനം ഇറക്കുകയാണെങ്കിൽ അതിൽ എത്രത്തോളം സെയിൽസ് കിട്ടുമെന്നൊരു കാര്യം അവർക്ക് ആവറേജ് കണക്കിൽ അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് അവരിപ്പോൾ മുതിരാത്തത്. ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ 2025-2026 ആകുമ്പോഴേക്കും കുറച്ചും കൂടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ആവും. ഇ വി കാറുകളുടെ ചാർജിങ് സ്റ്റേഷൻസും കാര്യങ്ങളെല്ലാം കുറച്ചും കൂടെ ലോക്കലൈസ് ചെയ്ത്, അതായത് കുറച്ചും കൂടെ അടുത്തും ഒക്കെ നമുക്ക് ലഭിച്ചു തുടങ്ങും. പിന്നെ ഇപ്പം ഈവൻ ബാറ്ററീസ് ആണെങ്കിൽ തന്നെ അപ്പോഴത്തെ കാലത്ത് കുറച്ചും കൂടെ ചീപ്പായിട്ട് ലഭിച്ചു തുടങ്ങും. കാരണം കുറച്ചും കൂടെ വോളിയം കൂടും ബാറ്ററീസിന്റെ പ്രൊഡക്ഷനിലെ. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് മാരുതി സുസുക്കി ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞങ്ങൾ ഇലക്ട്രിക് കാറുകളൊന്നും ഇറക്കുന്നില്ല എന്ന് പറയുന്നത്. പക്ഷേ അതേസമയം ടാറ്റ മോട്ടോഴ്സ് ഈ ഇലക്ട്രിക് കാറുകളുടെ ഗെയിം വളരെയധികം സീരിയസ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് വെച്ച് അവർ ശരിക്കും അടുത്ത 5 വർഷത്തിനുള്ളിൽ, അതായത് 2025-2026 മാരുതി സുസുക്കി ആദ്യമായിട്ട് ഇലക്ട്രിക് കാറുകൾ ഇറക്കാൻ പോകുന്ന സമയത്തായിരിക്കും ടാറ്റ ആക്ച്വലി
ടോട്ടൽ 10 വാഹനങ്ങൾ ഇറക്കിയിട്ടുണ്ടാവുന്നു. അതായത് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്കറിയായിരിക്കും, അവർ കുറച്ച് ദിവസം മുമ്പ് ഒരു വലിയ അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഏകദേശം 15,000 കോടി രൂപയോളമാണ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് 2 ബില്യൺ ആണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഇനിയും ഫ്യൂച്ചറിൽ വാഹനങ്ങൾ ഇറക്കാനും മറ്റൊന്നും അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾക്ക്. ഇപ്പോൾ നെക്സോൺ ആണെങ്കിലും D20 ഇഷ്യൂ ഉണ്ട്, അതുപോലെ വേറെ കുറച്ച് ഇഷ്യൂസും ഇലക്ട്രിക് വാഹനങ്ങൾക്കൊക്കെ നമ്മൾ പൊതുവെ കണ്ടുവരുന്നുണ്ട് ടാറ്റ മോട്ടോഴ്സിൻ്റെ. അതുകൂടി റെക്ടിഫൈ ചെയ്തായിരിക്കും മിക്കവാറും അവർ ഇനി ഫ്യൂച്ചർ പ്രൂഫ് ആയിട്ടുള്ള വാഹനങ്ങളായിരിക്കും മിക്കവാറും കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇറക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു സാധാരണക്കാരന് ഏറ്റവും അധികം ആക്സസബിൾ ആയിട്ടുള്ളതും ടാറ്റയുടെ ഒരു ഇലക്ട്രിക് വാഹനം തന്നെയാണ്. കാരണം മറ്റുള്ള കമ്പനികളുടെയൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾ എന്ന് പറയുന്നത് ഓൺ റോഡ് വരുമ്പോൾ തന്നെ ഒരു 10-25 ലക്ഷം രൂപയുടെ മുകളിൽ പോകും. ഏകദേശം 27-28 ലക്ഷം രൂപയോളം നിങ്ങൾക്കൊരു കോൺ അല്ലെങ്കിൽ ഒരു MG ZCV ഒക്കെ എടുക്കണമെങ്കിൽ. പക്ഷേ അതേസമയം നെക്സോൺ ഏകദേശം 13.99 ലക്ഷൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെയും ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. ഓൺ റോഡ് ആകുമ്പോഴേക്കും സബ്സിഡിയും കാര്യങ്ങളെല്ലാം കേരളത്തിന് പുറത്തായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയാണ്. തൽക്കാലത്തേക്ക് കേരളത്തിൽ നമുക്ക് സബ്സിഡിയും കാര്യങ്ങളൊന്നും ഇല്ല ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക്. അതിന് ഫ്യൂച്ചറിൽ വരുമെന്നറിയില്ല, പക്ഷെ എന്തായാലും ഇപ്പം നിലവിലില്ല. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി മാരുതി സുസുക്കി 2025 വരെ എന്താണ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, അവർ പറഞ്ഞിരിക്കുന്നത് വെച്ച് അവർ കുറച്ചുകൂടെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് CNG വാഹനങ്ങളിലും അതുപോലെ തന്നെ ഫ്ലെക്സ് ഫ്യൂൽ എഞ്ചിൻസിലും ആയിരിക്കും, ഫ്ലെക്സ് ഫ്യൂൽ വാഹനങ്ങളിലായിരിക്കും. ഇനി ഈ ഫ്ലെക്സ് ഫ്യൂൽ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഫ്ലെക്സ് ഫ്യൂലിൻ്റെ ഫുൾ ഫോം ആക്ച്വലി ഫ്ലെക്സിബിൾ ഫ്യൂൽ എന്നാണ്. നിങ്ങൾ കൂടുതൽ ടെക്നിക്കലായിട്ട് എന്നോട് ചോദിക്കരുത്. എന്തായാലും ബേസിക് ആയിട്ട് ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ, ഒരു CNG വാഹനം എടുക്കുകയാണെങ്കിൽ അതിന് നോർമലി 2 ടാങ്ക് ഉണ്ടാവും. അതായത് ഒന്ന് CNG അറക്കാനായിരിക്കും, ഒന്ന് നമ്മുടെ നോർമൽ പെട്രോൾ അറക്കാനായിരിക്കും. അല്ലാതെ ഒരു CNG വാഹനം ടോട്ടലി CNGയിൽ മാത്രമല്ല ഓടുന്നത്, ആവശ്യമുള്ള സമയത്ത് പെട്രോളിലേക്ക് വേണമെങ്കിൽ ഷിഫ്റ്റ് ചെയ്യാം. ഈ ഫ്ലെക്സ് ഫ്യൂൽ വാഹനങ്ങളുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഫ്ലെക്സ് ഫ്യൂൽ വാഹനങ്ങൾ ഒരു സിംഗിൾ ടാങ്കിൽ തന്നെ സ്റ്റോർ ചെയ്യാൻ പറ്റും. പക്ഷേ അതിനുവേണ്ടി ഫ്ലെക്സ് ഫ്യൂൽ എഞ്ചിൻസ് ഉണ്ടാവണം, ഫ്ലെക്സ് ഫ്യൂൽ സപ്പോർട്ട് ചെയ്യുന്ന എഞ്ചിൻസ് ഉണ്ടാവണം. ഈ ഫ്ലെക്സ് ഫ്യൂൽ എന്ന് പറയുന്നത് ജനറലി പറയുകയാണെങ്കിൽ ഗ്യാസലിൻ്റെയും അതുപോലെ എഥനോൾ മെഥനോൾ തുടങ്ങിയ ഫ്യൂൽസിൻ്റെ ഒരു കോമ്പിനേഷനാണ് എന്ന് പറയാം. ഇപ്പോൾ റീസെൻ്റ്ലി വന്നൊരു അപ്ഡേറ്റ് വെച്ച് പറയുകയാണെങ്കിൽ, നിതിൻ ഗഡ്കരി അനൗൺസ് ചെയ്തിട്ടുണ്ട് അടുത്ത 6 മുതൽ 8 മാസത്തിനുള്ളിൽ ഫ്ലെക്സ് ഫ്യൂൽ എഞ്ചിൻസ് ഇന്ത്യയിൽ മാൻഡേറ്ററി ആവും എന്ന്. അതായത് എങ്ങനെ പോയാലും 2022 തന്നെ ഫ്ലെക്സ് ഫ്യൂൽ എഞ്ചിൻസ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ കോമൺ ആവും. അപ്പോൾ പിന്നെ കൂടുതൽ ഫ്ലെക്സ് ഫ്യൂൽ ഡെവലപ്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും ഇവിടെ ഇനി മാരുതി സുസുക്കി അനൗൺസ് ചെയ്തിരിക്കുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ, അവർ വരുന്ന കാലങ്ങളിൽ ഫ്ലെക്സ് ഫ്യൂൽ എഞ്ചിൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഫ്ലെക്സ് ഫ്യൂൽ എഞ്ചിൻസ് സപ്പോർട്ട് ചെയ്യുന്ന വാഹനങ്ങളിലായിരിക്കും അവരുടെ കൂടുതൽ ഡെവലപ്മെൻറ്റ്സും കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ തന്നെ CNG വാഹനങ്ങളും അവർ കൂടുതൽ ഇറക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ നമുക്കറിയാം ഏറ്റവും അധികം CNG വാഹനങ്ങൾ വിൽക്കുന്ന ഒരു പക്ഷേ മാരുതി സുസുക്കി ആയിരിക്കും. അവരുടെ ആണെങ്കിൽ ഫാക്ടറി ഫിറ്റഡ് CNG ആയതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. എഞ്ചിൻസ് ആണെങ്കിലും അത്യാവശ്യം കേപ്പബിൾ ആണ്. ഇനി അവർ ലേറ്റസ്റ്റ് സ്റ്റേജിൽ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഓരോ വാഹനത്തിനും, അതായത് ഇപ്പോൾ മാരുതി സുസുക്കിക്ക് ഒരു 10 വാഹനങ്ങൾ ടോട്ടൽ ഉണ്ടെങ്കിൽ അതിലൊരു 6 മുതൽ 7 വാഹനങ്ങൾ വരെ CNGയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതായത് അത്രയും വാഹനങ്ങൾ ഫാക്ടറി ഫിറ്റഡ് CNG ഓപ്ഷൻ ആയിട്ട് തന്നെ അവൈലബിൾ ആയിരിക്കും. എല്ലാ വേരിയൻസിലും ആയിരിക്കില്ല, ഒന്നോ രണ്ടോ വേരിയൻസിലൊക്കെ മാക്സിമം CNG അവൈലബിൾ ആയിരിക്കുള്ളൂ. പക്ഷേ എന്നാൽ പോലും ഏതൊരു സെഗ്മെൻറ്റിലാണെങ്കിലും ഇപ്പോൾ ബ്രസ് എടുത്ത് CNG നമ്മളിപ്പോൾ അഡീഷണൽ ആയിട്ട് വെക്കണം. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ബ്രസയ്ക്കും സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ CNG വേർഷൻസ് അവർ കൊടുത്തു തുടങ്ങും. മാരുതി സുസുക്കി എന്തായാലും ഒരു കാര്യം കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇറക്കുന്നതിനെ പറ്റിയുള്ള പ്ലാൻസിനെ പറ്റിയൊക്കെ എന്തായാലും സുസുക്കി ജപ്പാൻ ആയിരിക്കും തീരുമാനിക്കുന്നതെന്ന്. അതായത് സുസുക്കി മോട്ടോകോപ്പ് ആയിരിക്കും മെയിൻ ആയിട്ട് തീരുമാനിക്കുന്നതെന്ന്. എനിവേ ഗൈസ്, ഇതായിരുന്നു ഇപ്പോൾ റീസെൻ്റ് നമുക്ക് കിട്ടിയിട്ടുള്ള മാരുതി സുസുക്കിയുടെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്തേക്കാം. ഇതുപോലുള്ള വാഹനങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റ്സും ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടനിലൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എല്ലാം നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.